ചില ആളുകൾ നമ്മളെ കല്യാണത്തിനും അതുപോലെ ഹൗസ് വാമിങ്ങിനും ഒക്കെ വീട്ടിലേക്ക് വിളിക്കും. വീട്ടിൽ പോയാലാണെങ്കിൽ ഞങ്ങൾ എവിടുന്നോ കയറി വന്ന ആൾക്കാരെ പോലെ പെരുമാറും. യാതൊരു മൈൻഡും ഉണ്ടാവില്ല. ഒന്ന് കയറി ഇരിക്കുന്നോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കും, നോക്കിയിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കൂ എന്നൊന്നും പറയാറില്ല. ചില വ്യക്തികൾ അവർക്ക് ഇച്ചിരി കാശും ഉണ്ടാവും. അത് അവർക്ക് തന്നെ തോന്നുന്നതാണ് ഞങ്ങൾക്ക് കുറച്ച് കാശുണ്ട് എന്ന്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കല്യാണ വീഡിയോ ആണ്. എൻ്റെ നാട്ടുകാരനായ ഒരു സാധാരണ ഒരു വ്യക്തിയായ ജോജു ഷീബ ദമ്പതികളുടെ മകൾ ശ്രീധുവിൻ്റെ കല്യാണമാണ്. ശ്രീധുവിനെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നത് മട്ടന്നൂർ ശാവശ്ശേരി കൂരൻമുക്ക് പെരുന്തച്ചാൽ സ്വദേശി രഘുത്തമൻ വനജ ദമ്പതികളുടെ മകൻ നിഖിലാണ്. അപ്പോൾ ഞാൻ ഈ കല്യാണത്തിന് പോയിട്ട് വന്ന ടൈമാണിത്. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. മറ്റ് യാതൊരു സാധനവും എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. ജിമ്പൽ ഉണ്ടായിട്ടില്ല, മൈക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ കുറച്ച് ഇവരുടെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഒരു പഴയ സ്റ്റൈലിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മൾ പണ്ടൊക്കെ കാണുന്ന ആ കല്യാണ വീഡിയോ ആ ഒരു സ്റ്റൈലിലാണ് ഈ വീഡിയോ ഉണ്ടാവുക. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പാട്ട് പാടിയിരിക്കുന്നത് കണ്ണൂർ പട്ടാന്നൂർ സ്വദേശി ശോഭന ചേച്ചിയും അതുപോലെ തന്നെ ജോജുവിൻ്റെ കസിൻസ് 2 ലേഡിയും പാടിയിട്ടുണ്ട്. അവ നല്ല മനോഹരമായ പാട്ടാണ്. ഇവരാരും പാട്ട് പഠിച്ചൊരു വ്യക്തികളൊന്നുമല്ല, എന്നാലും നല്ല മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, ജോജു ഷീബ ദമ്പതികളുടെ മകളുടെ കല്യാണത്തിന് എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്ത ഒരു കല്യാണമായിരുന്നു. ഇന്നലെ തലേന്നും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. കുറേ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു കല്യാണമാണ്. എനിക്കെന്നല്ല, ആ കല്യാണത്തിന് പങ്കെടുത്ത എല്ലാവരും 1000-ലധികം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെയധികം മനസ്സ് നിറഞ്ഞ ഒരു സന്തോഷത്തോടു കൂടിയാണ് കല്യാണം കഴിഞ്ഞ് പിരിഞ്ഞു പോയത്. അപ്പോൾ എല്ലാവരുടെ വായിൽ നിന്ന് ഒരേ സ്വരത്തിൽ കേട്ടിരുന്നു, അടിപൊളി ഫുഡ്. തലേന്നത്തെ ബിരിയാണി ആണെങ്കിൽ സൂപ്പർ എന്ന് പറഞ്ഞാൽ വാക്കുകളിൽ അത്രയും ടേസ്റ്റ്. അതേപോലെ തന്നെ ഇന്നത്തെ കല്യാണ സദ്യ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ പാചകക്കാർക്ക് ഒരുപാട് നന്ദിയുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. അത്രയും നല്ല ഫുഡ് ഇത്രയും ജനങ്ങൾക്ക് കൊടുത്തതിലും അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞതിലും. ഇത് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ജോജു ഷീബ ദമ്പതികളുടെ ആ ഒരു മനസ്സാണ്. ആ മനസ്സാണ് ഈ ഫുഡിലൂടെ വന്നത്. ഫുഡ് ഉണ്ടാക്കിയതും നല്ല ആൾക്കാർ തന്നെ, പക്ഷേ ഇവരുടെ ഈ മനസ്സുണ്ടല്ലോ, വളരെ നല്ല മനസ്സായതുകൊണ്ടാണ് എല്ലാവർക്കും വയറ് നിറയെ ഭക്ഷണം, അത് നല്ല ടേസ്റ്റിലായിരിക്കണം, നല്ല ഫുഡായിരിക്കണം. ബിരിയാണി ആണെങ്കിൽ നല്ല പീസ്, അല്ലാതെ മോശപ്പെട്ട പീസ് ഒന്നും ആർക്കും വിളമ്പരുതെന്നാണ് ജോജുവിൻ്റെ ഓർഡർ. ഒരുപാട് ടെൻഷൻസ് ഉണ്ട്. ഈ ഒരു മകളെ കല്യാണം കഴിച്ച് വിടുക എന്ന് പറയുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ട്. അപ്പോൾ ആ ടെൻഷൻ്റെ നടുക്കും ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ജോജു എല്ലാ സ്ഥലത്തും എത്തുന്നു. ജോജു എത്തുന്നു, അതുപോലെ തന്നെ ജോജുവിൻ്റെ വൈഫ് ഷീബയും എല്ലാ സ്ഥലത്തും എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ ജോജുവിൻ്റെ കുടുംബവും എല്ലാവരുമായിട്ട് നല്ല സംസാരിക്കുന്നു. അങ്ങനെയുള്ളൊരു കല്യാണം എന്ന് പറയുമ്പോൾ വളരെ രസമാണ് അല്ലേ. ഭയങ്കര രസത്തിലും വളരെയധികം എൻജോയ് ചെയ്തൊരു കല്യാണമാണ്. ഞാൻ ഈ അടുത്ത കാലത്തുള്ള ഇത്രയധികം എൻജോയ് ചെയ്തൊരു കല്യാണം ഇല്ല. വേറൊരു കല്യാണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകളുടെ, അത് 3-4 മാസം മുന്നേ അത് കഴിഞ്ഞു. അതും നല്ലൊരു കല്യാണമായിരുന്നു. എന്നാൽ ഇത് വളരെ നല്ലൊരു കല്യാണമാണ്. അതുപോലെ തന്നെ ഞാൻ ഈ കല്യാണത്തിന് പെണ്ണിനെയും കൊണ്ട് ചെറുക്കൻ്റെ വീട്ടിൽ കൊണ്ടുവിടാൻ പോയിരുന്നു. അവിടെയും വളരെ നല്ലൊരു അച്ഛനും അതുപോലെ തന്നെ ഈ നിഖിലും എല്ലാം വളരെ നല്ല ആൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും അവിടുത്തെയും ഫുഡ് എടുത്തു പറയേണ്ടതായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. എന്തായാലും നിങ്ങൾക്ക് ഫുഡ് കഴിച്ചാൽ ഒരു ഫീൽ കിട്ടില്ല. എന്നാലും വീഡിയോ ഒന്ന് കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഫേസ്ബുക്ക് പേജ് എന്നാ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പേജ് ഫോളോ ചെയ്യണം. അതുപോലെ ഈ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാറില്ല, എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞാൻ നിർബന്ധിക്കാത്ത എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുണ്ടാവും, അല്ല ഇഷ്ടപ്പെടാത്ത ആളുണ്ടാവും. അപ്പോൾ ഞാൻ അടിച്ചേൽപ്പിക്കും പോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ചെയ്യിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ അഭിപ്രായങ്ങളും ഒന്ന് പറയുക.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. തെക്കേലെ പാത്തുവിൻ്റെ മോളാണ് കാണാനഴകുള്ള കരിജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്. തെക്കേലെ പാത്തുവിൻ്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. മലബാറിൻ മൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിൻ്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ്. അവൾ തെക്കേലെ പാത്തുവിൻ്റെ മോളാണ്. ഒന്നാനാം
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അമ്മാമന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിനെ അച്ചാരമൊന്നും കൊടുത്തതില്ലേ. അമ്മാമന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. 5 നേരം നിസ്കാരം മുടക്കരുതേ, അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. 5 നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ. നിന്റെ വാപ്പാനെ വെറുക്കല്ലേ പുതുക്കപ്പെണ്ണെ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ കതിച്ചപ്പെണ്ണെ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. 5 നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ. നിന്റെ വാപ്പാനെ വെറുക്കല്ലേ പുതുക്കപ്പെണ്ണെ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ കതിച്ചപ്പെണ്ണെ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ഇലവിരി ചാടണ പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. നീലാഞ്ജനപ്പൂവിൻ താലാട്ടൊഞ്ഞാലേ തേവാരം നൽകുമി തങ്കക്കൈ നീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ. നീലാഞ്ജനപ്പൂവിൻ താലാട്ടൊഞ്ഞാലേ തേവാരം നൽകുമി തങ്കക്കൈ നീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ. യമുനയിൽ കുഴലോദണം നീലപ്പീലിളകുമാറാകണം എന്നുമീ തറവാട്ടിലെ നാലകങ്ങൾ നീളെ നീയോടണം. നിൻജാത കർമ്മവും ശ്രുതിവേദമന്ത്രവും നിൻജാത കർമ്മവും ശ്രുതിവേദമന്ത്രവും തെളിയണം പൈതൃകം ധന്യമായി മാറണം. നീലാഞ്ജനപ്പൂവിൻ താലാട്ടൊഞ്ഞാലിൽ തേവാരം നൽകുമി തങ്കക്കൈ നീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ. സംക്രമം നീയാവണം, സങ്കൽപ്പങ്ങൾ നൈവേദ്യമായി നിറയണം. ഗോകുലം വിളയാടണം, ഗായത്രിയിൽ ജന്മപുണ്യമണിയണം. അറിയാതെയെങ്കിലും ഒരു പാപകർമ്മവും അറിയാതെയെങ്കിലും
തങ്കക്കൈ നീട്ടും. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ നീലാഞ്ജന പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമീ തങ്കക്കൈ നീട്ടും. ചന്ദനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലി കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലി കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലി കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലി കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി. അരവാരം തകതാളം തുള്ളി അരമണിക്കിങ്ങിനി കിളി പാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി. അതരമാത്രമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലി കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലി കരളേ. ഒന്നു കാണാൻ എന്നുള്ളം തുടിച്ചു അതിലേഴു വർണ്ണമൊഴുകി. ഒന്നു മിണ്ടാൻ എന്നുള്ളം കൊതിച്ചു അതുമാറി വില്ലിനഴകാ. മഴവില്ലിൻ നിറമേഴും കന്നിമഴയായി പെയ്യുമ്പോൾ ഇതു സ്വപ്നമുണർന്ന സുവർണ ദിനം. ഒരു കോടി മംഗളം വരമരുളി മകരന്ദ ബിന്ദുവായി പ്രിയ നിമിഷം. ഒരു 100 പൊൻതിരി കണിവിളക്കായി ഒരു സൂര്യമാനസം കളമെഴുതി. ഒരു സ്നേഹസാഗരം തിരയിളകി മധുരോപഹാരമായി സ്വരമൊഴുകി. ഇതു പുണ്യമുണർന്ന സുവർണ ദിനം. ഒരു കോടി മംഗളം വരമരുളി മകരന്ദ ബിന്ദുവായി പ്രിയ നിമിഷം. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു.
രാഗമായി കാറ്റിൻ നെഞ്ചിൽ ചായുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടെറാൻ പ്രാവെല്ലാം പാറി പോകെ. ലാ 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 ലാ. ആഹാ. വൈഡൂര്യ കമ്മലണിഞ്ഞ് വെണ്ണിലാവ് രാവിൽ നെയ്യും പൂങ്കോടിപ്പാവുടുക്കണ പൊന്മാനേ. വൈഡൂര്യ കമ്മലണിഞ്ഞ് വെണ്ണിലാവ് രാവിൽ നെയ്യും പൂങ്കോടിപ്പാവുടുക്കണ പൊന്മാനേ. മിന്നായ പൂങ്കവിളിൽ മിന്നി മാഞ്ഞതെന്താണ്? കല്യാണ നാളിൻ്റെ സ്വപ്നങ്ങളോ, ആരാരും കാണാത്ത വർണ്ണങ്ങളോ. വൈഡൂര്യ കമ്മലണിഞ്ഞ് വെണ്ണിലാവ് രാവിലിന്നും പൂങ്കോടിപ്പാവുടുക്കണ പൊന്മാനേ. മാമയിൽ പീലി ചൂടും വാൽ കണ്ണിൽ ഇന്ന് മയ്യെഴുതും പൊൻകിനാവുകൾ എന്താണ്? പാലൊളി തിങ്കൾ പൂക്കും നിന്നുള്ളിൽ മെല്ലെ പൂങ്കുയിലായി പാടി നിൽക്കുവതാരാണ്? ഇന്നോളം നുള്ളാച്ചെപ്പിൽ ചിന്തോരം ചിന്തുന്നേ പുഞ്ചിരി ചെണ്ടിന്മേൽ കൽക്കണ്ടം വിളയുന്നേ. കാർമുകിൽ മായും നാളുകളായി പൊന്മാനെ നിന്നെ തേടി മാംഗല്യം വന്നല്ലോ. താലോലം തങ്കത്തേരിൽ സൗഭാഗ്യം വന്നല്ലോ. വൈഡൂര്യ കമ്മലണിഞ്ഞ് വെണ്ണിലാവ് രാവിലിന്നും പൂങ്കോടിപ്പാവുടുക്കണ പൊന്മാനേ. മിന്നായ പൂങ്കവിളിൽ മിന്നി മാഞ്ഞതെന്താണ്? കല്യാണ നാളിൻ്റെ സ്വപ്നങ്ങളോ, ആരാരും കാണാത്ത വർണ്ണങ്ങളോ. വൈഡൂര്യ കമ്മലണിഞ്ഞ് വെണ്ണിലാവ് രാവിലിന്നും പൂങ്കോടിപ്പാവുടുക്കണ പൊന്മാനേ. രാവുറങ്ങുന്ന നേരം നിന്നുള്ളിൽ മൂളി പാറിയെത്തും വെൺപിറാവുകളേതാണ്? നീ തനിച്ചാവുമ്പോൾ നിൻ കാതിൽ മെല്ലെ മഞ്ഞുതിരും സ്നേഹമാമൊഴിയേതാണ്? വെള്ളാരം കുന്നും മേലെ കൂടാരം കെട്ടുമ്പോൾ കിക്കിളിക്കുളിരൂട്ടി കിന്നാരം ചൊല്ലുമ്പോൾ കൂട്ടിന്നു പോരാനാരാണ്? മഞ്ചാടി കൊമ്പത്തെ ചിങ്കാരത്തത്തമ്മേ മഴവില്ലിൻ കൂട്ടിൽ കൂട്ടായി പൂമാരൻ വന്നല്ലോ. വൈഡൂര്യ കമ്മലണിഞ്ഞ് വെണ്ണിലാവ് രാവിലിന്നും പൂങ്കോടിപ്പാവുടുക്കണ പൊന്മാനേ. മിന്നായ പൂങ്കവിളിൽ മിന്നി മാഞ്ഞതെന്താണ്? കല്യാണ നാളിൻ്റെ സ്വപ്നങ്ങളോ, ആരാരും കാണാത്ത വർണ്ണങ്ങളോ. കല്യാണ നാളിൻ്റെ സ്വപ്നങ്ങളോ, ആരാരും കാണാത്ത വർണ്ണങ്ങളോ. വാക്കുരുവികളെ വരുകുരുവികളെ നല്ല മധുവിതുരാവുകളെ. യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേക. ചു ചു ചോര ചു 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 ചോര ചു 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 ചോര ചു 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 ചു
മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്ക് മധുവിധു വസന്തരാവിൽ പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടിയുണർത്താം താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദം ഉല്ലാസമുന്മാദമൊഴുകുമ്പോൾ ചുവടുവെച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ടു നേരാം ആശംസ ചുവടുവെച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ടു നേരാം ആശംസ പപ്പയ്യോ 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 ഹാപ്പി ഹാപ്പി ബി ഹാപ്പി ഹായ് പാപ്പി ജിംബുംബ ജിംബുംബ ജിംബു ജിംബുംബ രാഗം മംഗളരാഗം രാഗത്തിലായിരം ഗാനം ഗാനം സംഗമഗാനം ഗാനത്തിനായിരം വർണ്ണം ഏഴല്ല നിറമതിനേഴല്ലെഴുപതല്ല 100 വർണ്ണമഴ വില്ലുകൾ വിരിഞ്ഞൊരഴകായി ചുവടുവെച്ചു പാടാം ആ ഗാനം മനസ്സു കൊണ്ടു നേരാം ആശംസ മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്ക് മധുവിധു വസന്തരാവിൽ പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടി ഉണർത്താം പോരാ താളങ്ങൾ പോരാ ചേലൊത്ത കുഴൽ വിളി പോരാ മിന്നൽ ചിലമ്പൊലി വേണം മഴമുകിൽ തകിലടി വേണം നാളത്തെ ദിനങ്ങളെ ഒരുമിച്ചൊരു മനസ്സുമായി എതിരിട്ടു ജയിച്ചു വരുവാ ചുവടുവെച്ചു പാടാം ശുഭരാത്രി മനസ്സു കൊണ്ടു നേരാം ആശംസ ചുവടുവെച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ടു നേരാം ആശംസ മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്ക് മധുവിധു വസന്തരാവിൽ പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടി ഉണർത്താം താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദമുല്ലാസമുന്മാദമൊഴുകുമ്പോൾ ചുവടുവെച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ട് നേരാം ആശംസ ചുവടുവെച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ട് നേരാം ആശംസ കുയിലുകളെ വാവാ ഇണക്കുരുവികളെ വാവാ നല്ല മധുവിധുരാവുകളെ യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേക അനുഭൂതി പോക്കും നിൻ മിഴികളിൽ നോക്കി ഞാൻ വെറുതെ ഇരുന്നേറെ നേരം കരളിൻ്റെ ഉള്ളിലോ കാവ്യം അറിയാതെ നീ എൻ്റെ ഹൃദയമാം വേണുവിൽ അനുരാഗ സംഗീതമായി
മധുതരമുതിരും സുരഭിലരാവിൻ കതിരായി നീയും പൊന്നും പോലെ അനുഭൂതി പോക്കും നിൻ മിഴികളിൽ നോക്കി ഞാൻ വെറുതെ ഇരുന്നേറെ നേരം കരളിൻ്റെ ഉള്ളിലോ കാവ്യം മിഴിയിൽ തെളിയും നിറമുള്ള വാനിൽ ഒരു രാജഹംസം പറന്നു പറയാൻ വൈകും ഒരു വാക്കിനുള്ളിൽ അഭിലാഷ മധുരം കിനിഞ്ഞു മധുരിതമുണരും തരളിത മലരിൻ മൊഴിയായി നീയും പൊന്നും പോലെ അനുഭൂതി പോക്കും നിൻ മിഴികളിൽ നോക്കി ഞാൻ വെറുതെ ഇരുന്നേറെ നേരം കരളിൻ്റെ ഉള്ളിലോ കാവ്യം അറിയാതെ നീ എൻ്റെ ഹൃദയമാം വേണുവിൽ അനുരാഗ സംഗീതമായി മധുരമെൻ മൗനവും പാടി അനുഭൂതി പോക്കും നിൻ മിഴികളിൽ നോക്കി ഞാൻ വെറുതെ ഇരുന്നേറെ നേരം കരളിൻ്റെ ഉള്ളിലോ കാവ്യം നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലേ തേവാരം നൽകുമി തങ്കക്കൈ നീട്ടം ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലേ തേവാരം നൽകുമി തങ്കക്കൈ നീട്ടം ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ യമുനയിൽ കുഴലോദണം നീലപ്പീലിളകുമാറാകണം എന്നുമീ തറവാട്ടിലെ നാലകങ്ങൾ നീളെ നീയോടണം നിൻ ജാതകർമ്മവും ശ്രുതിവേദമന്ത്രവും നിൻ ജാതകർമ്മവും ശ്രുതിവേദമന്ത്രവും തെളിയണം പൈതൃകം ധന്യമായി മാറണം നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമി തങ്കക്കൈ നീട്ടം ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ സംക്രമം നീയാവണം സങ്കൽപ്പങ്ങൾ നൈവേദ്യമായി നിറയണം ഗോകുലം വിളയാടണം ഗായത്രിയിൽ ജന്മപുണ്യമണിയണം അറിയാതെയെങ്കിലും ഒരു പാപകർമ്മവും അറിയാതെയെങ്കിലും ഒരു പാപകർമ്മവും അരുതു നിൻ പൈതൃകം ധന്യമായി തീരണം നീലാഞ്ജനപ്പൂവിൻ
തങ്കക്കൈ നീട്ടും. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ നീലാഞ്ജന പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമീ തങ്കക്കൈ നീട്ടും. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ.
if it's controlling you. I know that time can heal it all. I just gotta get through. I just gotta get through. I just gotta get through. Cause I feel like taking off. Find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all. I just gotta get through. Sometimes I feel like all is lost, but I know it's not true. I wanna put up all my walls cause I'm not in the mood, but then I cut myself off from the rest of the room. I know that time can heal it all if you're patient and soon it can all be worth it, all the searching. Pain is never really permanent, but damn it hurts, man. I could feel all of the turbulence and it's concerning. I've been searching for a purpose, I hope it's worth it. This society is really trying me. Ain't no hide and seek, I hide to be far from anxiety. I need my space, I need my privacy. I need some silence, please, you're all too loud. You don't speak quietly, opinions violently thrown across every surface. It makes me nervous, it's the world honestly burning. That's all I'm learning, hope that we can make a turn and start reversing. All our minds have put the work in, we got some work, man.
അപ്പോൾ നല്ലൊരു കല്യാണം, ചെറുതാണെങ്കിൽ നല്ല ഭംഗിയിലുള്ളൊരു കല്യാണം കഴിഞ്ഞ് ജോജു ഷീബ ദമ്പതികളുടെ മകൾ ശ്രീധുവിനെ നിഖിലിനെ ഏൽപ്പിച്ചിട്ട് നിഖിലിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത് അല്ലേ? ആ, അപ്പോൾ ഇനി നിഖിലിൻ്റെ കയ്യിലാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരേക്കും ടാറ്റ ബൈ ബൈ.